ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നല്ലൊരു ദിവസം നിനക്കുണ്ടാകട്ടെ എന്ന് ഹൃദയത്തിൽ നിന്ന് ഞാൻ ആശംസിക്കുന്നു. ഈശോയുടെ പിന്നാലെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഈശോ നമുക്ക് കാണിച്ചു തന്നതുപോലെ ജീവിതത്തിലെപ്പോഴും നമ്മൾ നല്ല മാതൃകയുള്ള വ്യക്തികളായിത്തീരണമെന്നാണ്. നിന്നെ കാണുന്ന വ്യക്തികൾക്ക്, നിന്നെ സംസാരിക്കുന്ന വ്യക്തികൾക്ക് ക്രിസ്തുവിൻ്റെ ഒരു അനുഭവം കിട്ടുവാനായിട്ട് ഇടവരണം. അതാണ് പ്രിയ സുഹൃത്തെ നിൻ്റെ ജീവിതത്തിൻ്റെ ദൗത്യം. ഈ ദൗത്യത്തെ ഊന്നിക്കാണിക്കുവാനായിട്ട് ഈശോ പറയുന്ന ഒരു വാചകമുണ്ട്. അതിപ്രകാരമാണ് വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 5:29. വലത് കണ്ണ് നിനക്ക് പാപഹേതുവാകുന്നുവെങ്കിൽ അത് ചൂഴ്ന്നെടുത്ത് എറിഞ്ഞു കളയുക. ശരീരമാകെ നരകത്തിലേക്ക് എറിയപ്പെടുന്നതിനേക്കാൾ നല്ലത് അവയവങ്ങളിലൊന്ന് നഷ്ടപ്പെടുകയാണ്. ഈശോ ഇച്ചിരി കടുപ്പത്തിലാണ് പറയുക, നിൻ്റെ വലത് കണ്ണ് പാപഹേതുവാണെങ്കിൽ അത് ചൂഴ്ന്നെടുത്ത് കളയുക, ശരീരമാകെ നശിക്കുന്നതിനേക്കാളും നല്ലതാണ്. ഈശോ പറയുന്നതിന് നാളെ തിരിച്ചിങ്ങോട്ട് ഇടുകയാണെങ്കിൽ നീ നല്ല മാതൃക കാണിക്കുവാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ നീ നിൻ്റെ ശരീരം മുഴുവൻ പ്രകാശിക്കും. നീ ഈശോയ്ക്ക് ഏറ്റവും നല്ല വ്യക്തിയായിത്തീരും. ദുർമാതൃക നൽകിക്കഴിഞ്ഞാൽ നീ നിൻ്റെ ജീവിതം നശിപ്പിക്കപ്പെടുമെങ്കിൽ, നീ നല്ല മാതൃക നൽകുന്നെങ്കിൽ നിൻ്റെ ജീവിതം ദൈവത്തിന് ഏറ്റവും ശ്രേഷ്ഠമായിരിക്കും എന്നുള്ളതാണ്. പ്രിയ സുഹൃത്തെ, എല്ലാവർക്കും നിനക്ക് സാധിക്കുന്ന പോലെ നല്ലൊരു മാതൃകയായിത്തീരുവാൻ സാധിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് ഈ ദിവസത്തെ സമർപ്പിച്ചൊന്ന് പ്രാർത്ഥിക്കാം. നമുക്കൊന്ന് കണ്ണുകൾ അടയ്ക്കാം. നല്ലവനായ കർത്താവേ, എന്നെ കേൾക്കുന്ന ഈ പ്രിയ സുഹൃത്തിനെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. വ്യത്യസ്തങ്ങളായ ജീവിത അനുഭവങ്ങളോട് കടന്നു പോകുമ്പോഴും എപ്പോഴും നിൻ്റെ വചനത്തിന് ചെവി കൊടുക്കുവാനായിട്ട്, എപ്പോഴും നീ കാണിച്ചു തന്നതുപോലെ തന്നെ നല്ല മാതൃക നൽകുന്ന ഒരു വ്യക്തിയായി തീരുവാനായിട്ട് ഈ സുഹൃത്തിനെ അനുഗ്രഹിക്കണമേ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ജീവിത സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിലും പ്രതികൂലമാണെങ്കിലും ഒരിക്കലും മറ്റുള്ളവർക്കൊരു ഉതപ്പ് കൊടുക്കാതെ എപ്പോഴും നിന്നെ പകർന്നു കൊടുക്കുവാനായിട്ട് ഈ വ്യക്തി അങ്ങ് സഹായിക്കണമേ. ഈ ദിവസം ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വ്യക്തി ഇന്ന് ഏറ്റെടുക്കുന്ന എല്ലാ കാര്യങ്ങളും നിൻ്റെ നാമത്തെ അനുഗ്രഹിക്കപ്പെട്ടേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ തരത്തിലുള്ള തിന്മകളിൽ നിന്ന് ഇന്നേ ദിവസം ഈ സുഹൃത്തിന് സംരക്ഷണം ഉണ്ടാകട്ടെ എന്ന് എൻ്റെ കർത്താവേ നിൻ്റെ നാമത്തിന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ജീവനു നിൻ്റെ സർവസ്വവും മുൻപിലാണ്.